Dear students, cost accounting in the material class will go to all our comes. Welcome. In the class, we will contract account. Padikan bogunda multiple contracts. That is the only code contract account. We will work in many questionnaire. Parnatrondagila. Enganyana e contract account prepare chega and ladana. Or a single contract account. Upon the idwala multiple contract account. We will work in the miller. Cherry with Yasangal Matriolo. Our with Yasamanafra Kirnathan and Angloka. Exam in the Gostim on the Injala, whatever confident data attend the Amit Sadikum, Pella or video on the like and your friends in our share in Chega, upon the Maka class like Kataka. E problem Namaka Nokam, more than one contractor, Ulpudana or Kostinana. Iron Constructions undertook two contracts on 1st January 2010 and 1st April 2010. Pay rendered 80 lighter. Contract work the following relates to the contracts for year ended. Pavarsha was on 31st December 2010. That is the contract account. Contract price of contract A is 4 lakhs, contract B is 1 lakh. Work certified, work uncertified. Contract price is the contract price received, cash received from contractee. Work certified and the Fagamata Kitirikina cash. We run the carrying number contract account in the Ubiakinilla and the Kaina class and Parada Unuda worka. Father the shadow of the Telekutilangu of the contract account like a amount of narrated debit to credit to chair under. Namaka incomplete contract account gives it. That is not the complete contract account. We have a contract price and the contract in the contract account. Okay, that's what we have to do. We work certified or work uncertified. That is the contract account. Credit and item is work in progress. Materials issued. Contract like we have to do the contract account. Wages paid. Contract account is debit. Wages accrued. We have to do contract account. Wages paid. That is the debit. General expense paid, contract account debit. Plant installed, contract like kondu plant. That is the contract account debit. Value of plant, plant in day material day closing date lola value paranjittunda. That is contract account credit. Material transferred from contract A to B. Material nammal contract A il nanna B ilekku transfer cheyittunda. Angane varumbol nammal sradhikkendathu ivada namukku edu contract lekkano material varunathu. Now, we have to debit. Now, we have to debit A to B. Now, we have to contract account. We have to contract account. We have to pay the amount. That's the amount. That is contract A, contract B, debit side. Then, we have to pay the credit side. And we have to pay the contract. We have to pay the material transfer. Material transferred and the one under other debitianum upon the either contract like the kitten of the beacon like kitten of the Padon to the bead a quarter the inorganic in Adi. Initiation with one of the material transferred and the one under creditianum other are on a quarter another. I alter quarter the other creditianum. A carrying land and the orthic another. Your multiple contracts for umbola idola material transfer help on the come. Panganal case filler idolian chain to the lana orthicia. Other kitten. Contract other debit game. Are the contract in the Martinother? Our contract leather credit in Jiga. Okay. In a cash received from contractee, other number contract account, narrator, either than the Kairimala. Anamka balance sheet a corrigible, work in progress in the deductee under itemana, e cash received from contractee. Upon the Namaka profit and loss account lacquer, Ethrian amount transfer into the work in progress for survey lacquer, Ethrian amount transfer into the contributing game team, all of formula number, it obey a caronder. Upon the Maka Chedoranga, Noka contract account, Varakim, upon the balance sheet relevant items of Kanikaran Parnagada. Padu to question Kurtima Vice Noka, contract account to Matramala, Urbashada, balance sheet to American on the Gila, the wood in Naka, the Arakin Matram and Naka, full mark a figiolo. Put a contract account, number Parnavaladim. Materials, that is aid material and opening balance material issued. That is 9000, that is the bead. Wages paid, wages accrued. That is the relevant item amount. General expense is debit. Plant is debit. Material transfer is credit file. Work in progress.
എന്നുള്ള ഒരു ഹെഡിങ്ങിൻ്റെ കീഴിൽ വർക്ക് സർട്ടിഫൈഡും വർക്ക് അൺസർട്ടിഫൈഡും അല്ലേ, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ വർക്ക് ഇൻ പ്രോഗ്രസിൻ്റെ രണ്ട് എലമെൻറ്റുകളാണ് വർക്ക് സർട്ടിഫൈഡും വർക്ക് അൺസർട്ടിഫൈഡും. അത് രണ്ടും ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നമ്മൾ രണ്ട് ഗോളങ്ങളായിട്ട് എഴുതുന്നു. ഇനി മെറ്റീരിയൽ ട്രാൻസ്ഫേർഡ്, ആ കേസ് നമ്മൾ പറഞ്ഞതാണ്. മെറ്റീരിയൽസ് ഓൺ ഹാൻഡ്, അവസാനം മെറ്റീരിയലിൻ്റെ ബാലൻസ് കൈവശം ഇരിക്കുന്ന എത്രയാണ് അത് എഴുതുക. പ്ലാന്റ് അറ്റ് സൈറ്റ്, പ്ലാന്റിൻ്റെ ബാലൻസ് അല്ലേ, ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ എഴുതി. അതിനുശേഷം നമുക്ക് നോഷണൽ പ്രോഫിറ്റ്, രണ്ടിൻ്റെയും കേസിൽ നോഷണൽ പ്രോഫിറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നോഷണൽ പ്രോഫിറ്റ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് നോഷണൽ പ്രോഫിറ്റ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക്, മറ്റൊരു ഭാഗം വർക്ക് ഇൻ പ്രോഗ്രസ് റിസർവിലേക്ക് മാറ്റണം അല്ലേ. അപ്പോൾ എത്രയാണ് മാറ്റേണ്ടത് എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക, നമുക്ക് വർക്ക് സർട്ടിഫൈഡ് ഡിവൈഡഡ് ബൈ കോൺട്രാക്ട് പ്രൈസ് ഇൻറ്റു 100 എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പെർസെൻറ്റേജ് ആണ് കിട്ടുന്നത് എന്ന് നോക്കും അല്ലേ. ഡിഗ്രി ഓഫ് കംപ്ലീഷൻ എന്നാണ് ഇത് പറയുന്നത് അല്ലേ, ഡിഗ്രി ഓഫ് കംപ്ലീഷൻ എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് നോക്കും. അപ്പോൾ കോൺട്രാക്ട് എയുടെ കേസിൽ വർക്ക് സർട്ടിഫൈഡ് എത്രയാണ്, 2,50,000 ആണ്. ഈ 2,60,000 നമുക്കിവിടെ വന്നിരിക്കുന്നത് 2,60,000 ഡിവൈഡ് ബൈ കോൺട്രാക്ട് പ്രൈസ് എത്രയാണ്, 4 lakhs ആണല്ലേ. അപ്പോൾ 2,60,000 ഡിവൈഡ് ബൈ 4 lakhs ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ നമുക്ക് 65% വരും അല്ലേ. ഈ ഒരു 65% അത് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഏതാണെന്ന് നമ്മൾ നേരെ കണ്ടിട്ടുണ്ട് അല്ലേ. നമുക്ക് നോക്കാം, നോക്കുക, 65% എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത് അല്ലേ. മോർ ദാൻ ഓർ ഈക്വൽ ടു 50% ബട്ട് ലെസ് ദാൻ 90% അല്ലേ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്, നോഷണൽ പ്രോഫിറ്റ് ഇൻറ്റു 2/3 ഇൻറ്റു ക്യാഷ് റിസീവ്ഡ് ഡിവൈഡ് ബൈ വർക്ക് സർട്ടിഫൈഡ് അല്ലേ. ആ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് എത്ര എമൗണ്ട്, ഈ കിട്ടുന്ന എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ബാക്കിയുള്ളത് വർക്ക് ഇൻ പ്രോഗ്രസ് റിസർവിലേക്കും ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണല്ലേ. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് ചെയ്തിട്ടുണ്ട്, നോക്കാം. നോക്കുക, നമുക്ക് കിട്ടിയത് 65% ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചു. അതിനുശേഷം നമുക്ക് കിട്ടുന്ന എമൗണ്ട് 41,920 രൂപയാണല്ലേ. ആ 41,920 രൂപ നമ്മൾ 78,600 കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ വർക്ക് ഇൻ പ്രോഗ്രസ് റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതിൻ്റെ കേസ് നോക്കണം അല്ലേ. രണ്ടാമത്തെ കോൺട്രാക്റ്റിൻ്റെ കേസ് നോക്കണം. രണ്ടാമത്തെ കോൺട്രാക്റ്റിൽ 30,000 ക്യാഷ് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 30,000 ക്യാഷ് റിസീവ്ഡ് ഫ്രം കോൺട്രാക്റ്റ്, 24,000 ആണല്ലേ. 24,000 ആണ് ക്യാഷ് റിസീവ്ഡ് ഫ്രം കോൺട്രാക്റ്റ്. നമ്മൾ നോക്കേണ്ടത് വർക്ക് സർട്ടിഫൈഡ് ആണല്ലേ. വർക്ക് സർട്ടിഫൈഡ് 30,000 രൂപയാണ്. ഈ ഒരു 30,000 രൂപ ഡിവൈഡഡ് ബൈ കോൺട്രാക്ട് പ്രൈസ്, കോൺട്രാക്ട് പ്രൈസ് എത്രയാണ്, 1 lakhs ആണല്ലേ. അപ്പോൾ 30,000 ഡിവൈഡ് ബൈ 1 lakh ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ 30% വരും. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെ ഈ ഒരു കേസിലാണ് വരുന്നത് അല്ലേ. അതായത് മോർ ദാൻ 25% ഡിവൈഡ് ബട്ട് ലെസ് ദാൻ 50% അല്ലേ. അപ്പോൾ അതിലാണ് വരുന്നത്. അതുകൊണ്ട് നോഷണൽ പ്രോഫിറ്റ് ഇൻറ്റു 1/3 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇക്വേഷനാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എത്ര എമൗണ്ട് ആണ് കിട്ടുന്നത് നോക്കുക. 3,360 രൂപയാണ് കിട്ടുക. അപ്പോൾ 12,600 ഇതിൻ്റെ ഒരു നോഷണൽ പ്രോഫിറ്റ്. 12,600 നിന്ന് 3,360 കുറച്ച് 9,240 രൂപ നമ്മൾ വർക്ക് ഇൻ പ്രോഗ്രസ് റിസർവിലേക്കും ട്രാൻസ്ഫർ ചെയ്യുന്നു അല്ലേ. ഇങ്ങനെയാണ് നമുക്ക് കോൺട്രാക്ട് അക്കൗണ്ട്, മൾട്ടിപ്പിൾ കോൺട്രാക്ട് അക്കൗണ്ടുകൾ വരയ്ക്കേണ്ടത്. ബാലൻസ് ഷീറ്റിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കാൽക്കുലേഷൻ, നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് ക്രെഡിറ്റ് ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്നുകൂടെ നോക്കുക കേട്ടോ, കൃത്യമായിട്ടത് മനസ്സിലാക്കിയെടുക്കുക. ഇനി ബാലൻസ് ഷീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഏതൊക്കെയാണ് തന്നിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ എഴുതേണ്ടത്. പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ തരാത്തതുകൊണ്ട് അത് നമുക്ക് ബാലൻസ് ഷീറ്റ് ടാലി ആവണമെന്നില്ല. റെലവൻറ്റ് എൻട്രീസ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ലയബിലിറ്റി ഫൈലിൽ വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണോ, അസറ്റ് ഫൈലിൽ വന്നിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എഴുതിയാൽ മതി. എമൗണ്ട് നമുക്ക് ടോട്ടൽ ചെയ്യണമെന്നില്ല. വേജസ് ഔട്ട് സ്റ്റാൻഡിങ് അത് കറണ്ട് ലയബിലിറ്റിയാണ് അല്ലേ, അത് നമ്മളത് എഴുതേണ്ടതാണ്. അപ്പം തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കോൺട്രാക്ട് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്തതാണ് അല്ലേ, വേജസ് അക്കൗണ്ടിലൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത കോൺട്രാക്ട് എയുടെ കേസിലും ബിയുടെ കേസിലും ട്രാൻസ്ഫർ ചെയ്ത ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, അതായത് ലാഭം അല്ലേ, അത് നമ്മൾ എന്ത് ചെയ്യണം, പ്രോഫിറ്റ് എന്നുള്ളത് നമ്മൾ ലയബിലിറ്റി സൈഡ് കാണിക്കേണ്ടതാണ്. ഇനി മെറ്റീരിയൽസ് ഇൻ ഹാൻഡ്, മെറ്റീരിയൽസിൻ്റെ ക്ലോസിംഗ് ബാലൻസ് രണ്ടിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുക. പ്ലാന്റിൻ്റെയും ക്ലോസിംഗ് ബാലൻസ് രണ്ടിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് അസറ്റ് ആയിട്ട് കാണിക്കേണ്ടതാണ് അല്ലേ, അസറ്റ് സൈഡിൽ കാണിക്കണം. വർക്ക് ഇൻ പ്രോഗ്രസ്സിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്, വർക്ക് സർട്ടിഫൈഡും വർക്ക് അൺസർട്ടിഫൈഡും നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ആഡ് ചെയ്യും. അതിനുശേഷം അതിൽ നിന്ന് നമുക്ക് വർക്ക് ഇൻ പ്രോഗ്രസ് റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ട് കുറയ്ക്കുകയും വീണ്ടും നമ്മൾ ഒരേ എമൗണ്ട് കൂടെ കുറയ്ക്കണം. എന്താണത്, ക്യാഷ് റിസീവ്ഡ് ഫ്രം കോൺട്രാക്ട് അല്ലേ. 2,80,000 നമുക്ക് എയിൽ നിന്ന് ക്യാഷ് റിസീവ് ചെയ്തത്. അപ്പോൾ രണ്ട് ആ കാര്യങ്ങളോട് കുറച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന എമൗണ്ട് ആണ് വർക്ക് ഇൻ പ്രോഗ്രസിൻ്റെ ക്ലോസിംഗ് ബാലൻസ്. 40,320 രൂപയാണ് നമ്മൾ ബാലൻസ് ഷീറ്റ് കാണിക്കേണ്ടത്. അതുപോലെ തന്നെ കോൺട്രാക്ട് ബിയുടെ കേസിലും സെയിം ആണ്, വർക്ക് സർട്ടിഫൈഡും വർക്ക് അൺസർട്ടിഫൈഡും ആഡ് ചെയ്യുന്നു. അതിൽ നിന്ന് നമ്മൾ റിസർവിലേക്ക് മാറ്റിയ എമൗണ്ടും കോൺട്രാക്റ്റിൽ നിന്ന് കിട്ടിയ ക്യാഷും അല്ലേ, ഈ രണ്ടുകൂടെ കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിൽ കാണിക്കേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ മൾട്ടിപ്പിൾ കോൺട്രാക്റ്റുകൾ വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം നമുക്ക് മോർ ദാൻ വൺ ഇയർ, ഒന്നിൽ കൂടുതൽ വർഷങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ, ഒരു കോൺട്രാക്റ്റ് നമുക്ക് ഒന്നിൽ കൂടുതൽ വർഷങ്ങളിലേക്ക് പോകല്ലേ, അപ്പോൾ അങ്ങനെ പല വർഷങ്ങളിലെയും ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ എങ്ങനെയാണ് കോൺട്രാക്റ്റ് അക്കൗണ്ട് വരയ്ക്കുക എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഒന്ന് കൊടുക്കുക. ഓക്കെ, താങ്ക് യു.